കള്ളന്റെ കയ്യിൽ തൂങ്ങി കൃഷ്ണകുമാറിന്റെ ഫൺസി ഡ്രസ്. കൊല്ലം ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ കൊല്ലം ജില്ലയിലെ ബി ജെ പി പ്രവർത്തകർ ശരിക്കും പെടുത്തി. കഴിഞ്ഞ ദിവസം ജില്ലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയുടെ മുൻനിരയിൽ അദ്ദേഹത്തോടൊപ്പം നടക്കുന്നത് ആരാണെന്ന് കാണുക. ഈ ചുവന്ന നൈറ്റി ഇട്ട തീവെട്ടിയെ നിങ്ങൾക്കറിയില്ലേ? ഇതാണ് കുപ്രസിദ്ധ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാതാവും കള്ളപ്പണ ഇടപാടുകാരനുമായ തീവെട്ടി ജെയിംസ്. ഇ ഡി ഉൾപ്പെടെ കേസുകളെടുത്ത് സ്വത്തുക്കൾ കണ്ടുകെട്ടിയ ആളാണ് ഇദ്ദേഹം. ഈ കൊടും ക്രിമിനലിനെയാണ് കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് റാലിക്ക് ഫാൻസി ഡ്രസ് മത്സരത്തിൽ മതമൈത്രി തീം മുല്ലമുക്രി പാതിരി വേഷധാരികളെ മുൻനിരയിൽ നിർത്തി കൈകോർത്ത് നടക്കുന്നത് പോലെ നടന്നത്. ചുവന്ന നൈറ്റിയിട്ട് ഏത് അലവലാതെ നിന്നാലും അത് ഒരു ബിഷപ്പായി ജനങ്ങൾ തെറ്റിദ്ധരിക്കും എന്ന ചിന്തയിൽ നിന്നാണ് ബി ജെ പി ഈ അബദ്ധങ്ങൾ വീണ്ടും വീണ്ടും കാട്ടിക്കൂട്ടുന്നത്. ഇത്തരം വേഷം കെട്ടലിനായി മാത്രം ഇതുപോലെയുള്ള ധാരാളം സാമൂഹ്യ വിരുദ്ധർ നൈറ്റിയും വിട്ട് നടപ്പുണ്ട്. ഇന്മാരെയെല്ലാം ഇത്തരം പരിപാടികളിൽ നമുക്ക് കാണുകയും ചെയ്യാം. പോത്ത് വളർത്തുമായി നടന്ന ജെയിംസ് ഒരു സുപ്രഭാതത്തിൽ പോത്തിൻ്റെ ചവിട്ട് കിട്ടിയതിൻ്റെ കലിപ്പിലാണ് സ്വന്തമായി ഭാരതീയ ഓർത്തഡോക്സ് സഭ എന്ന പേരിൽ ഒരു ഉടായ്പ സഭയുണ്ടാക്കി കറവയാരംഭിച്ചത്. എന്നിട്ട് അതിൻ്റെ കാതോലിക്കയായി സ്വയം അങ്ങ് അവരോധിച്ചു. എന്നിട്ട് പേരും അങ്ങ് മാറ്റി. ഡോക്ടർ യാക്കോബ് മാർ ഗ്രിഗോറിയോസ്. ഡോക്ടറേറ്റ് കിട്ടിയത് പുള്ളി സ്വന്തമായി ഒരു ചെറിയ സർട്ടിഫിക്കറ്റ് അങ്ങ് ഉണ്ടാക്കിയെടുത്തു. അത്ര തന്നെ. ഓർത്തഡോക്സ് സഭയുടെ വാഴൂർ മത്തായിയേക്കാൾ മെന തന്നെ കണ്ടാൽ ഈ വേഷത്തിൽ ഉണ്ടെന്നാണ് ജെയിംസ് അവകാശപ്പെടുന്നത്. മാത്രമല്ല, പോത്തു വളർത്തലായിരുന്നു പണി എന്നതുകൊണ്ട് തനിക്ക് ഏത് വിശ്വാസയും മെരുക്കി നിർത്താം എന്ന തൻ്റെ ഇടവും ഉണ്ടെന്നാണ് ജെയിംസ് പറയുന്നത്. ചുവന്ന നൈറ്റി ഇട്ടതോടെ ജെയിംസിൻ്റെ രാശി തെളിഞ്ഞു. കൊല്ലം കടപ്പാക്കടയ്ക്ക് സമീപം മോഡേൺ ഗ്രൂപ്പ് എന്നൊരു പ്രസ്ഥാനം തട്ടിക്കൂട്ടി വ്യാജ സർട്ടിഫിക്കറ്റ് കച്ചവടം ആരംഭിച്ചു. പത്രങ്ങൾക്ക് ലക്ഷങ്ങളുടെ പരസ്യം കൊടുത്തതുകൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. എം ബി ബി എസ്, എഞ്ചിനീയറിംഗ്, എം ബി എ സർട്ടിഫിക്കറ്റുകൾ കൂടാതെ വിവിധ വിദേശ സർവകലാശാലകളുടെ ഡോക്ടറേറ്റ് വരെ ഇദ്ദേഹം ആയിരക്കണക്കിന് ആളുകൾക്ക് കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം പെട്ടെന്ന് കോടീശ്വരനായി മാറി. കച്ചവടം ഇങ്ങനെ പൊടി പിടിക്കവേ ഗുരുവായൂർ സ്റ്റേഷനിൽ രണ്ട് വിദ്യാർത്ഥികൾ നൽകിയ പരാതിയെ തുടർന്നാണ് കൊല്ലത്തെ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. ഈ സർട്ടിഫിക്കറ്റുകളുമായി പിടിക്കപ്പെട്ടപ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകി തങ്ങളെ മോഡേൺ എന്ന സ്ഥാപനം കബളിപ്പിച്ചു എന്നതായിരുന്നു വിദ്യാർത്ഥികൾ നൽകിയ പരാതി. അന്ന് നടന്ന റെയ്ഡിൽ കൊല്ലത്ത് പ്രവർത്തിക്കുന്ന മോഡേൺ ഗ്രൂപ്പ് എന്ന സ്ഥാപനത്തിൽ നിന്ന് ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ പേരിലുള്ള അനേകം സർട്ടിഫിക്കറ്റുകൾ പോലീസ് പിടിച്ചെടുത്തു. സ്ഥാപനത്തിൻ്റെ മേധാവി ഉടായ്പ് കാതോലിക്ക ജെയിംസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാൾ വർഷങ്ങളായി വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി വിതരണം ചെയ്തു വരുന്നതായി പോലീസ് കണ്ടെത്തുകയും ചെയ്തു. സ്ഥാപനത്തിൽ നിന്ന് അന്ന് 450-ലധികം വ്യാജ സർട്ടിഫിക്കറ്റുകൾ പോലീസ് കണ്ടെടുത്തു. പുതിയതായി ഏവിയേഷൻ എന്നൊരു കോഴ്സ് കൂടി സ്ഥാപനം ആരംഭിക്കാനിരിക്കവെയാണ് സ്ഥാപനത്തിൻ്റെ മേധാവി വ്യാജ കാതോലിക്ക പിടിയിലാകുന്നത്. അന്ന് കേസുമായി ബന്ധപ്പെട്ട് സീനത്ത് എന്ന ഇയാളുടെ പങ്കാളിയെ തൃശ്ശൂരിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് കിട്ടിയ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ജെയിംസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കള്ളം മുഴുവനായി പൊളിഞ്ഞു. 10,000 മുതൽ ലക്ഷങ്ങൾ വരെ വാങ്ങി ഏത് സർട്ടിഫിക്കറ്റും നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു മോഡേൺ എന്ന് കണ്ടെത്തി. കൊട്ടാരക്കര സ്വദേശിയാണ് യഥാർത്ഥത്തിൽ ഈ തീവെട്ടി ജെയിംസ് എന്ന ജെയിംസ് ജോർജ്. 35 വർഷം മുമ്പാണ് ഇയാൾ കടപ്പാക്കടയിൽ എത്തിയത്. 2010 സ്വയം അവരോധിത മെത്രാനായി മാറിയത്. ആദ്യ ഭാര്യയെ മറ്റൊരു സുഹൃത്തിന് കൊടുത്തിട്ട് ഇദ്ദേഹം ഇപ്പോൾ ഈഴവ സമുദായത്തിലുള്ള മറ്റൊരു സ്ത്രീയോടൊപ്പമാണ് താമസിക്കുന്നത്. ഇവനാണ് ഭാരതീയ ഓർത്തഡോക്സ് സഭയുടെ സ്വയം പ്രഖ്യാപിത കാതോലിക്ക. കൊല്ലം ഈസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിനെ തുടർന്ന് 2002 കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ജെയിംസിൻ്റെയും ഭാര്യ സീമയുടെയും ഉടമസ്ഥയിലുള്ള 1.6 കോടി രൂപയുടെ 8 സ്ഥാവരജംഗമ വസ്തുക്കൾ എൻഫോഴ്സ്മെൻറ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരുന്നു. ഈ കേസിൽ നിന്ന് ഊരിയെടുക്കാമെന്ന് പറഞ്ഞാണ് നൈറ്റിയിട്ട ഈ തീവെട്ടിയായിപ്പോൾ ബി ജെ പിക്കൊപ്പം ചേർത്തത് എന്നാണ് വിവരം. ജെയിംസിൻ്റെയും സീമയുടെയും ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ
വ്യാജ സർട്ടിഫിക്കറ്റ് വിതരണത്തിലുണ്ടാക്കിയ കോടികൾ ഉപയോഗിച്ചാണ് വാങ്ങിയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കൊട്ടാരക്കരയിൽ 2 ഏക്കർ 80 സെന്റ്, വയനാട്ടിലും കണ്ണൂരിലും 7 സെന്റ് വീതം, കുണ്ടറയിൽ 1.5 ഏക്കർ, പാരിപ്പള്ളി പുല്ലിക്കുഴിയിൽ 2.5 ഏക്കർ പൗൾട്രി ഫാം, കൊല്ലത്ത് കടപ്പാക്കടയിൽ ഓഫീസും വീടും എന്നിവയൊക്കെ കണ്ടുകെട്ടിയത്. വ്യാജ സർട്ടിഫിക്കറ്റ് കച്ചവടം കൂടാതെ ജയലളിതയുടെ കള്ളപ്പണം, കുറഞ്ഞ പലിശയ്ക്ക് വലിയ ഫണ്ടുകൾ ഇടപാടാക്കി തരാം എന്ന് പറഞ്ഞ് പലരുടെ കയ്യിൽ നിന്നും കോടികൾ കബളിപ്പിച്ച കേസിലെ പ്രതിയുമാണ് ഇയാൾ. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇദ്ദേഹം വീണ്ടും കളത്തിലിറങ്ങിയപ്പോൾ ITV ന്യൂസ് വാർത്ത കൊടുത്തപ്പോൾ അദ്ദേഹം ഞങ്ങളോട് ഇനി മേലിൽ ഈ പണിക്ക് ഇറങ്ങില്ലെന്ന് ആണയിട്ട് പറഞ്ഞ് ഷെഡിൽ കയറി. പിന്നെ കഴിഞ്ഞ ദിവസമാണ് കൃഷ്ണകുമാറിൻ്റെ കൈപിടിച്ച് വീണ്ടും കളത്തിൽ ചാടിയത്. ഇത് കണ്ട് തീവട്ടി ജെയിംസിനെ ഞങ്ങൾ ഇന്ന് വിളിക്കുകയുണ്ടായി. ഹലോ, ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് സുനിൽ മാത്യു. എന്തോണ്ട്? BJP-ക്കാരുടെ കൂടെ ഒരു യാത്രക്ക് ഫ്രണ്ട് ലൈനിലേക്ക് പോകുന്നുണ്ട്. പോയി മോനെ, പോയി. അവര് വിളിച്ചു, പോയി. ആരാ വിളിച്ച? കൃഷ്ണകുമാറാണോ വിളിച്ചതോ അവിടുത്തെ പാർട്ടിക്കാർ വിളിച്ചോ? അവരുടെ മുന്നണിക്കാര്, NDA-ക്കാര്. SDPI ബന്ധമൊക്കെ വിട്ടോ? അന്നേരം എന്ത് SDPI ബന്ധം മോനെ? ഞാൻ പോയിട്ടുള്ളത് മനുഷ്യാവകാശ പ്രവർത്തന നിലയിലല്ലേ പോയിട്ടുള്ളത്. ഞാൻ ഒരു പാർട്ടിയുടെ മെമ്പർ അല്ല, അന്നും അല്ല, ഇന്നും അല്ല. അതെങ്ങനെ തീവ്രവാദമാണോ മനുഷ്യാവകാശ പ്രവർത്തനം? മോനെ, തീവ്രവാദം ഒന്നും അല്ല, നമ്മൾ ഒരാൾക്ക് വേണ്ടിയാ പോയത്. തീവ്രവാദം പോലെ അതൊക്കെ, അത് ശരി, അന്ന് അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മള് ജീവിതം മുമ്പോട്ട് പോകുമ്പോഴല്ലേ നമ്മൾ പല കാര്യങ്ങളും പഠിക്കത്തുള്ളൂ. വാത്മീകി എന്ന് പറയുന്ന ആള്, അതായത് വേദവ്യാസൻ എന്ന് പറയുന്ന ആൾക്ക് പോലും വിവേകം ഉദിച്ചത് വൈകിയ. അപ്പൊ അതുകൊണ്ട് അതൊന്നും കാര്യമില്ല. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അവിടെ പോയി. അവർക്ക് അത് ആഗ്രഹമായിരുന്നു. കാരണം 3 സ്ഥാനാർത്ഥികൾ ഇവിടെ മെയിൻ ആയിട്ടുണ്ടല്ലോ. ആരും എന്നോട് മത്സരിക്കുന്ന കാര്യവും പറഞ്ഞില്ല, വിളിക്കുന്ന കാര്യവും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഒരാള് വിളിച്ചു, ഞാൻ അവിടെ പോയി. ഇപ്പൊ അവര് പറയുന്നത് വെച്ചാല് ഒന്ന് മറ്റേ EDKC ഊരിക്കിട്ടാൻ വേണ്ടിയാണെന്നാണല്ലോ പറയുന്നത്. മോനെ, ഞാൻ ലോകത്ത് ഒരാളോടും എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു പോയിട്ടില്ല. ഇന്നും പോയിട്ടില്ല, ഇനിയും പോകത്തില്ല. കാരണം കേസുണ്ടേ അത് കോടതി, നമ്മുടെ രാജ്യത്തെ നിയമം. ആ നിയമം അനുസരിച്ച് അത് നടക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കും. ശിക്ഷ അനുഭവിക്കാതെ പോകാൻ ആർക്കും പറ്റത്തില്ലല്ലോ. അല്ലാതെ ആരും നമ്മളെ ഒന്നും ലോകത്തൊരു ഏതെങ്കിലും ഒരു നേതാവിനോട്. EDKC ആണെങ്കിൽ അത് ഇതുവരെ അങ്ങോട്ട് മൂവ് ആയിട്ടില്ല. അതിന്റെ ഒരു ഒന്നും മോൻ അറിയാൻ വേണ്ടിട്ടാ. അതൊക്കെ കോടതി കിടക്കുന്നതായിരിക്കാം, ED കയ്യിലല്ലത്. അതാ പറഞ്ഞേ, അത് കോടതിയിലായിട്ട് അത് അതിന്റെ നടപടി, ഒരു നടപടിയില്ലല്ലോ. ഇപ്പൊ ഫ്രീസായി കിടക്കില്ലേ? നടപടി ഉണ്ട്. നടപടി ഇത് അറ്റാച്ച് ചെയ്ത് കോടതി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കോടതി നടപടി അവിടെ അല്ലേ നടക്കുന്നത്? നമ്മള് ആരുടെ ഒന്നും പ്രതീക്ഷിച്ചുണ്ടോ, ആരുടെ ഒരു കാര്യത്തിനോ അല്ല പോകുന്നത്. പിന്നെ എല്ലാവരും നിങ്ങളെ കൈ വിളിക്കുകയും പറയുകയും ചെയ്യുന്നതാണ് സന്തോഷം. അതിനപ്പുറത്ത് ഈ ലോകത്തൊന്നും നേടാനില്ലല്ലോ നമുക്ക്. കൃഷ്ണകുമാർ ഏതായാലും അറിഞ്ഞുകൊണ്ട് ഇയാളെ കൂടെ കൂട്ടാൻ ഇടയില്ല. പക്ഷേ സൂക്ഷിക്കണം. ITY News, an eye for truth. ITY News സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.